ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലും വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ വേറെ ലെവലൊരു അടിപൊളി കിടുക്കാശി വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നാളെ നമ്മുടെ ഗെയിമിൽ പുതിയൊരു ടോപ്പ് പോയിൻ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ അതേ ടോപ്പ് പോയിൻ്റ് ഇന്ന് രാവിലെ നമ്മുടെ ഗെയിമിലോട് വന്നിട്ടുണ്ട്. ഒരു കിടുക്കാശി പെറ്റിംഗ് ആളും തന്നെയാണ്. സോ അവരെ പെറ്റെടുത്ത് അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ ഇവിടെ നോക്കുന്നത്. അത് മാത്രമല്ല, ഈ പെറ്റിന് നമ്മൾ കിടുക്കാശികളുടെ സബ്സ്ക്രൈബറിന് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ അതുപോലെ പറഞ്ഞിരുന്നായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ 22-ാം തീയതി മുതൽ ഈ ഒരു മാസം 28-ാം തീയതി വരെയാണ് നമ്മുടെ ഗെയിമിലൊരു ടോപ്പ് പോയിൻറ്റ് കാണാൻ പറ്റുന്നത്. സോ നിയർലി ഞാൻ ടോപ്പ് പോയിൻറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് പോയിൻറ്റ് കംപ്ലീറ്റ് ആക്കി ഞാൻ വിൻസഗോൾഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഡയറക്റ്റ് ഫ്രീ ഫയറിലോട്ട് ടോപ്പ് അപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വിൻസഗോൾഡ് ടോപ്പ് അപ്പ് ചെയ്യുന്നതെന്ന്. സോ വിൻസഗോൾഡ് എങ്ങനെയാണ് ടോപ്പ് ചെയ്യുന്നതിനുള്ള വീഡിയോ വേണമെങ്കിൽ താഴെ ഇപ്പോൾ തന്നെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഇപ്പോൾ 100 ഡേ ടോപ്പ് ചെയ്യാൻ നമ്മുടെ പെറ്റിനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പെറ്റിനെ എടുത്തു കൊടുക്കുക നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയല്ല, നമ്മുടെ ബ്ലോഗ് ചാനലിലെ കമ്മ്യൂണിറ്റി ടാബ് വഴിയാണ്. അതായത് ഫ്രീക്ക് ബ്ലോഗ്സ് നമ്മുടെ ബ്ലോഗ് ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിൽ നാളെ വൈകുന്നേരം 6 മണിക്കൂർ റെഡിയും കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് കാണുന്ന മച്ചനെ നൈസായിട്ട് തന്നെ റെഡി ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ബ്ലോഗ് ചാനൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ആയി കൊടുത്താൽ മതി. നാളെ വൈകുന്നേരം 6 മണിക്ക് റെഡിയും കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ പോയി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഡീറ്റെയിൽസ് അവസാന ഭാഗത്ത് പറഞ്ഞുതരാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ പെറ്റിനെ നൈസായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണ് 300 ഡയമണ്ടിൻ്റെ ടോപ്പ് ചെയ്തിട്ട് നമ്മുടെ പെറ്റിൻ്റെ ഒരു വൈറ്റ് കളറുള്ള നൈസായിട്ടുള്ള സ്കിന്നും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണ് 500 ഡയമണ്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ പെറ്റിനെയും പെറ്റിൻ്റെ ഇമോട്ടും കാണാൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും നമ്മൾ അതുകൂടെ ക്ലെയിം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് നമ്മുടെ പെറ്റിന് ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എത്ര ലെവൽ ഒരു അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് അറിയുന്നില്ല, പെറ്റ് ഫുഡ് ഉണ്ടോ എന്ന് അറിയത്തില്ല. സോ എന്തായാലും ഇനി കിടുക്കാച്ച് പേരൊക്കെ കൊടുക്കണോ അതൊക്കെ നമുക്ക് എന്തായാലും ജസ്റ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും 31 നൈസുള്ള പെറ്റ് ഫുഡ് ഉണ്ട്. നമുക്ക് എന്തായാലും അപ്ഗ്രേഡ് എത്ര ആവുമെന്ന് ജസ്റ്റ് നോക്കാം. ലെവൽ 1 കഴിഞ്ഞ്, 2 കഴിഞ്ഞ്, 3 ആയി, 4 ആയി. സോ അപ്പോൾ തന്നെ നമ്മുടെ പെറ്റ് ഫുഡും കാണാനൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലെവൽ 5 കിടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ലെവൽ 7 ആക്കാനായിട്ട് പറ്റിയിട്ടില്ല. സോ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഇമോട്ടും സ്കിന്നും കാലം കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ ഇതിൻ്റെ എബിലിറ്റി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നൈസായിട്ട് ഈ ഒരു പെറ്റിനെ ഉപയോഗിച്ച് കളിക്കുവാണെങ്കിൽ നമ്മുടെ എനിമിയായിട്ട് വരുന്ന ഒരു മോക്കോനെ വേറെ ഏതെങ്കിലും ക്യാരറ്റിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ക്യാരക്ടറൊക്കെ നമ്മളെ ജസ്റ്റ് മാർക്ക് ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. സോ ആ കാണിച്ചു കൊടുക്കുന്ന ടൈം ഏകദേശം ഒരു 5 സെക്കൻഡ് കാണാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പെറ്റിന് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് 5 സെക്കൻഡ് എന്നുള്ളത് ഏകദേശം ഒരു പകുതി, അതിൻ്റെ പകുതിയായിട്ട് കുറഞ്ഞു കിട്ടുന്നതാണ് ഈ ഒരു നൈസായിട്ടുള്ള ഇതിൻ്റെ എബിലിറ്റി കാലം തന്നെ. അപ്പോൾ നമുക്ക് എനിമയായി വരുന്നവരുടെ കയ്യിൽ മോക്കോ ക്യാരക്ടറോ അതോ ഷീറോ ക്യാരക്ടർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മളെ മാർക്ക് ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. സോ ആ സമയം നമ്മുടെ കയ്യിൽ ഈ ഒരു പെറ്റുണ്ടെങ്കിൽ ആ മാർക്ക് ചെയ്ത് അവർക്ക് കാണാൻ പറ്റുന്ന ടൈം ജസ്റ്റ് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് ഈ ഒരു എബിലിറ്റി. അത്ര വലിയ യൂസ്ഫുൾ ആയ ഒരു എബിലിറ്റി ആണെന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. നോർമലി അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ എന്തായാലും ജസ്റ്റ് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് കാണാൻ ലുക്കിംഗ് ആളുള്ള ഒരു പെറ്റിംഗ് ആളും തന്നെയാണ്. ഞാൻ എന്തായാലും ചെയ്യുന്ന ഇതിൻ്റെ പെറ്റ് നൈസായിട്ട് മാറി നമ്മുടെ വാഗറിനെ ഗ്ലൂവാൾ വരുന്ന നൈസായിട്ട് എബിലിറ്റി ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ വാഗർ വന്ന അന്ന് മുതൽ ഇന്ന് വരെ യൂസ് ചെയ്യുന്ന എന്താ പെറ്റാണ് നമ്മുടെ വാഗറും കാലം തന്നെ. സോ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത എബിലിറ്റിയും കാലം തന്നെയാണ്. അപ്പോൾ മോക്ക യൂസ് ചെയ്യുന്നവർക്ക് ജസ്റ്റ് ഒരു പണിയാവുന്നുള്ള പെറ്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു പെറ്റ്. അപ്പോൾ എന്തെങ്കിലും ഇത്ര മാത്രമേ നമ്മുടെ പെറ്റിനെ പറ്റി പറയാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞാൽ നമ്മുടെ ബ്ലോഗ് ചാനൽ, അതായത് ഫ്രീക്ക് ബ്ലോഗ്സ് എന്ന് നമ്മുടെ ബ്ലോഗ് ചാനലിൽ നാളെ വൈകുന്നേരം 6 മണിക്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഏകദേശം ഇത് എടുക്കേണ്ട ഒരു റെഡിയും കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ആ ഒരു ബ്ലോഗ് ചാനൽ റെഡിയും കൂടെ നൈസായിട്ട് കാണുന്നവർക്ക് ഓടിപ്പോയി പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ റെഡിയും കൂടെ റെഡീം ചെയ്യുവാണെങ്കിൽ ഞാൻ കൊടുത്ത എമൗണ്ട് നിങ്ങളുടെ പ്ലേ ബാലൻസിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. സോ അവിടുന്ന് പ്ലേ ബാലൻസിലോട്ട് ആഡ് ആയത് നിങ്ങൾക്ക് ടോപ്പ് ചെയ്തിട്ട് ഈ ഒരു പെറ്റിനെ എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ ബ്ലോഗ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ₹10K സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് കുറച്ചും കൂടെ മതി. അപ്പോൾ അതൊന്നും വിഷയമൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. നാളെ വൈകുന്നേരം 6 മണിക്ക് നൈസായിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്രാവശ്യം എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നില്ല, അടുത്ത പ്രാവശ്യം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും ഫോളോ ചെയ്യുക. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രാവശ്യം കമ്മ്യൂണിറ്റി ടാബിൽ പിടിച്ചത്. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓടിപ്പോയി ചാടിപ്പോയി നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോട് ജസ്റ്റ് എന്തായാലും ഫോളോ ചെയ്യുക. മറ്റേ വരെ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താനായിട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. പ്ലേ ബട്ടന് വേണ്ടി ചാനൽ ഫുൾ ക്ലിയർ ആക്കിക്കൊണ്ടാണ്. അപ്പോൾ 1-2 ഗ്രൂപ്പിലേക്കൊക്കെ ഒരു മടിയും വിചാരിക്കാൻ നമ്മുടെ ശംഖു മച്ചന്മാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് വിട്ടേക്കുക. പിന്നെ നമ്മുടെ ചാനൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ ആക്കി വെച്ചേക്കുക. അപ്പോൾ എന്തൊക്കെയാലും മച്ചന്മാർ ഇതിലും കിടുക്കാശി ഒരു അടിപൊളി വേറെ ലെവലോടെ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുവരെ ബൈ.